വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു അഞ്ജൂസ് ഹോം. ഇന്നത്തെ വിഭവം പഴംവട. പഴംവട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയ പഴം കട്ടയില്ലാതെ ഇതുപോലെ നന്നായി ഉടച്ചെടുക്കണം. ഇനി ആവശ്യമുള്ളത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇത് നമുക്ക് പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന പഴത്തിലേക്ക് ചേർക്കാം. എല്ലാം ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് ഇതുപോലെ വടയുടെ ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാത്രത്തിൽ വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ ചേർക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഓരോന്നായി ഇട്ട് കൊടുക്കാം. പഴംവട ഉണ്ടാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശവും മുരിച്ചെടുക്കാം. കണ്ടില്ലേ, നിറമൊക്കെ മാറിത്തുടങ്ങിയിട്ടുണ്ട്. പഴത്തിൻ്റെ മണവും വരുന്നുണ്ട്. പഴത്തിൻ്റെ മഞ്ഞ നിറം തന്നെയാണ് ഈ വടയ്ക്കുള്ളത്. ഇപ്പോൾ 2 വശവും ഒരുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഓരോന്നായി കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പ് എണ്ണയിലേക്ക് ഇടാം. ഫ്രൈ ചെയ്തെടുക്കാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. വട അധികം എണ്ണ വലിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇളം മധുരമുണ്ട് ഈ വടയ്ക്ക്. വായിലിടുമ്പോൾ തേങ്ങയുടെയും പഴത്തിൻ്റെയൊക്കെ സ്വാദ് അറിയാൻ പറ്റും. ഞാൻ എടുത്തിട്ടുള്ള പഴം അധികം പഴുക്കാത്ത പഴമാണ്. അധികം പഴുത്താലുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ എണ്ണ വലിച്ചെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന പലഹാരമാണ്. പിന്നെ ഈ പഴംവട ഉണ്ടാക്കാനായിട്ട് 3 ചേരുവകൾ മാത്രം മതി. 2 വശവും നന്നായി മൊരിച്ചെടുക്കാം. ഈ വടയുടെ ഉള്ളു നല്ല സോഫ്റ്റ് ആണ്. എത്ര കഴിച്ചാലും മതിയാവില്ല. 2 വശവും മുരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ പഴംവട റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്